ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാനിത് റോബസ്റ്റാ പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേന്ത്രപ്പഴം വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ 5 റോബസ്റ്റാ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 അച്ച് ശർക്കര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് കല്ലൊക്കെ ഉള്ള ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം ചേർത്ത് മെൽറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ശർക്കര ആണെങ്കിൽ ഇങ്ങനെ വെള്ളം ചേർത്ത് മെൽറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ശർക്കര നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് അരിച്ച് ഈ പാനിലേക്ക് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ നന്നായിട്ടൊന്ന് ചെറുതാക്കി ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലോണം ഒന്ന് വറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ നല്ലോണം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഞാൻ മറ്റൊരു ബൗളിൽ കുറച്ച് മൈദയും ഉപ്പും വെള്ളവും ചേർത്തൊരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിൽ റെഡിയാക്കണ്ട കേട്ടോ, കുറച്ചൊരു ലൂസിൽ വേണം റെഡിയാക്കാൻ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഓരോ റോബസ്റ്റാ പഴം നടുവൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഇനി നടുവിൽ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ തൊലി കളയാതെ വേണം കേട്ടോ അങ്ങനെ കട്ട് ചെയ്ത് ഫില്ലിങ് നിറച്ച് കൊടുക്കാൻ. ഫില്ലിങ് നിറച്ചതിന് ശേഷം തൊലി കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ നേന്ത്രപ്പഴത്തിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ തൊലി കളഞ്ഞ് ചെയ്താലൊന്നും കുഴപ്പമില്ല. അതിനുശേഷം ഇതേപോലെ മൈദമാവിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്യരുത് കേട്ടോ, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കണം. ഒരുപാട് സമയം വെച്ച് ഫ്രൈ ചെയ്യരുത്, പെട്ടെന്ന് കോരി മാറ്റണം. അപ്പോൾ നിങ്ങൾ നേന്ത്രപ്പഴത്തിലാണ് ചെയ്യുന്നതെങ്കിൽ സൈഡ് ഭാഗം കട്ട് ചെയ്ത് അതിലൂടെ ഫില്ലിങ് നിറച്ച് കൊടുത്താൽ മതി. അപ്പോൾ റോബസ്റ്റാ പഴത്തിലാണെങ്കിൽ ഞാൻ കാട്ടിത്തന്ന ഈ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി എല്ലാ സ്നാക്കും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.